സോ ഹലോ ഗൈസ്, എല്ലാവർക്കും ഗെയിമിംഗ് വീട്ടിലുള്ള മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ വീണ്ടും ഒരു പുതിയ സെർവറായിട്ടാണ് എത്തിയിരിക്കുന്നത്. പട്ടണം എസ് എം എന്നാണ് നമ്മുടെ സെർവറിൻ്റെ പേര്. അപ്പം ഇതൊരു പബ്ലിക് സെർവറാണ്. നിങ്ങൾക്കാരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഇടാം. അപ്പം നിങ്ങളതിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ആക്സസ് നെയിം ഇട്ടാൽ ഞാൻ നിങ്ങൾ ആക്സസ് ആക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൽ കളിക്കാവുന്നതാണ്. നമ്മൾ വെഗുലർ എസ് എം ബി പോലെയാണ് നമ്മളിതിൽ കളിക്കുന്നത്. ഓരോ രണ്ട് ടീമായിട്ടാണ് നമ്മൾ കളിക്കുന്നത്. ഓരോ ടീമിനും ഓരോ ബേസ് എന്ന നിലയിലാണ് നമ്മൾ കളിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ നിയമം അനുസരിച്ച് കളിക്കാൻ ശ്രമിക്കുക. മച്ചന്മാരെ, അപ്പോൾ നമ്മളിതേ ബോട്ടിൽ കയറിയിട്ട് നമ്മൾ കോർഡിനേറ്റ്സൊക്കെ നോക്കി നമ്മൾ നേരെ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് നമ്മൾ വല്ല കേവ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കേവിലൊന്ന് കയറിയിട്ട് പോകാനാണ് പ്ലാൻ. നമ്മൾ കേവ് കണ്ടെത്താനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അയൺ ഫാം, അയണിൻ്റെ വല്ലതും കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കയറി നമുക്ക് ലൂട്ട് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നേരെ പോയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അവിടെ ഞാൻ കുറേ വട്ടം ചത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് പോയേക്കാം. അപ്പോൾ അതേ പോണ വഴിക്ക് നമ്മളിതേ ഇവിടെ ഒരു കേവ് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന വഴി തെറ്റിയില്ല. നമ്മൾ ഡയറക്റ്റ് കേവിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഇനി കുറേ പട്ടണ സഭയുടെ വരുന്നതായിരിക്കും. നമ്മൾ ഇനി എനർജറ്റിക് ആയിട്ട് തന്നെ വീഡിയോ എടുക്കും. ഇത് ഫസ്റ്റ് വീഡിയോ ആയത് തന്നെ ആളാണ് ഫസ്റ്റ് വീഡിയോ ആയതിനാലാണ് നമ്മൾ ഇത്രീ തെറ്റിച്ച് ചിലപ്പോൾ ഇതുണ്ടായെന്നൊക്കെ വരും. ഇത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ അടിയിലേക്ക് ഇറങ്ങാനാണ് തോന്നണേ. ഗൈസ്, സീറോ ഫ്ലവർ വന്നിട്ടുണ്ട്. ആരാന്നൊക്കെ നമ്മുടെ ടീമിലുള്ള ആളല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ടീമിലുള്ള ആൾക്കാരാവാനുള്ള വഴിയില്ല ഇവരൊന്നും. അപ്പോൾ നമ്മുടെ റെയ്സ്റ്റാർ എന്ന് പറഞ്ഞൊരാളുണ്ട്. അവനാണ് സെക്കൻഡ് ടീമിൻ്റെ ലീഡർ. അപ്പോൾ അവനെ ചോദിച്ചാലാണ് അവനെയാണ് കോർഡിനേറ്റ്സ് പറഞ്ഞു കൊടുക്കുക. അവന്ന് കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടിക്ക് ഏതാണ്ട് എത്താറായിട്ടില്ല. നമുക്ക് അടിക്കൊന്ന് ചാടി നോക്കിയാലോ. യെസ്, ക്ലിയർ ആയിട്ട് ചാടിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ഗെയിമാണ്, വലിയൊരു ഗെയിമൊന്നും ആവില്ല. യെസ്, നമ്മൾ ചാടിയോടെ തന്നെ ഒരു അയേഡ് കാണാണ്ട്. എന്ത്, സോ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ ചാടി കൊടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ്റെ ഇടയ്ക്ക് ഡിസ്കോർഡ് ഉണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുന്നേ ഒരാൾ നമുക്ക് അവരെടുത്ത് ചാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് തോന്നണേ. അറിയത് എന്തുകൊണ്ട് സാധനമാണ് അവത്. നമ്മൾ ഷെയ്ഡ് ഇട്ട് കാരണം അയ്യണ നന്നായി തിളങ്ങി കാണാണ്ട്. തിളങ്ങുന്ന വെച്ചാൽ അത്ര വലിയ തിളക്കമൊന്നുമില്ല, ഇത്രയും ഇതായിട്ട് കാണാണ്ട് അത്ര തന്നെ. ഗൈസ്, നമുക്കിവിടെ കുറേ സ്ഥലങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് പോകാനായിട്ടില്ല. ഞാൻ ചെറിയ കാര്യം, ഇത്ര ചെറിയ കാര്യം തൊട്ടിട്ട് കാര്യമില്ലല്ലോ. ഗൈസ്, അവൻ നമ്മുടെ മറ്റോൻ്റെ അവൻ്റെ ടീമിലെങ്ങനെയാണ്. അവൻ നമ്മുടെ ടീമല്ല നാണിക്ക് തോന്നണേ. അതെ, അവൻ നമ്മുടെ ടീമല്ല. ഞാൻ തന്നെ ടീം നിശ്ചയിച്ചത്. ഇപ്പം നമ്മുടെ സോംബി, ഇപ്പം നമ്മൾ ആദ്യത്തെ ഇര വന്നിട്ടുണ്ട്. അതിനു മുന്നേ നമുക്കിതേ ഈ കുഴി ഒന്ന് അങ്ങ് അടച്ചേക്കാം. അടച്ചെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് കാണില്ല. ഗൈസ്, ഗൈസ്, നമ്മൾ -29 കുറച്ചും കൂടെ കുടിച്ച് പോയായിരുന്നെങ്കിൽ നമുക്ക് അടിയിലേക്ക് എത്തിയായിരുന്നു. ഗൈസ്, അതിൻ്റെ മുകളിൽ ഇതേ അയേഡ് കാണാണ്ട്. അങ്ങനെ നമുക്ക് കില്ല് ചെയ്യാം. ഗൈസ്, കൊണ്ടില്ല, നമ്മൾ കൊള്ളിക്കും. കാരണം നമ്മൾ കളി പഠിച്ചു വരികയാണ്. ഞാനിപ്പോഴും ഒരു നോമ്പ് നോബാണെന്ന് നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടു. ഗൈസ്, അവൻ അവിടെ നിന്ന് ഇനങ്ങാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് അവൻ്റെ കൊണ്ട് അപ്പോൾ ചവിട്ട ഞാൻ കാണിച്ചു തരാം. 1 2 3 ചത്തു.
ഇതൊക്കെന്ത് ഇതൊക്കെ നിസാരം. നമ്മളിതിനെ വലിയ ചെയ്തിട്ട് പോന്നിട്ടുള്ള ആളാണ്. ഇവിടെ മൊത്തം കേവാണല്ലോ, കേവല്ല സൗദി വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. യെസ് അവനും ചത്തു. ഇത് ഞാൻ കൊന്നല്ല, തന്നെ ചത്തതാണ്. ഇത് അവിടെ ഒരു അയ്യണ കാണാണ്ട്, ഞാൻ പറഞ്ഞ പോലെ നല്ല തിളക്കുള്ള സ്ഥലം തന്നെയാണിത്. ചാവല്ലേ ചാവല്ലേ ചാവല്ലേ. ഭാഗ്യം ചത്തില്ല. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഡേ ആയ കാരണം നമ്മളിപ്പോൾ ഹൗസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ തൽക്കാലം ഒന്ന് മൈനിങ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. മൈനിങ് തന്നെ ചെയ്യുന്നുണ്ടോ? വയസ്സ് ഇവിടെ ബാറ്റുണ്ട് കേട്ടോ. നമ്മളിവിടെ പരമാവധി അയൺ കളക്ട് ചെയ്ത് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അയണിൻ്റെ സാധനങ്ങൾ കുറേ ഉണ്ടാക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മെല്ലെ മെല്ലെ ഓരോന്നിലേക്കായി ഇങ്ങനെ മാറി വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ന്യൂബിൻ്റെയാവാം. ഗൈസ്, നമ്മളിത് ഇവിടെ എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ വീണ ചത്തയിടുന്നത്. ഓക്കെ, അപ്പം നമ്മളിത് ഏതാണ്ട് കുറച്ച് 11 എണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അവിടെ നിന്നല്ല, ടോട്ടൽ നമുക്ക് 11 എണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് ഇവിടെ നിന്ന് കുറേ കിട്ടും. കാരണം ഇവിടേക്കും അയ്യേണ്ട സ്ഥലമാണ്, നല്ലൊരു കേവ് തന്നെയാണ്. ഇനി ഇതിൻ്റെ അടിയിൽ ഇനി കുഴിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ കുറേ കിട്ടും. പക്ഷെ ഇപ്പോൾ തൽക്കാലം നമ്മൾ കുഴിച്ച് പോകണമെന്നില്ല. ഞാനവിടെ കുറച്ച് ദൂരം നടന്നിട്ട് നമുക്ക് വലിയൊരു കേവ് കണ്ടെത്താൻ പറ്റും. നോക്കട്ടെ, നമ്മുടെ കോർഡിനേറ്റ്സ് 1.88 അങ്ങനെ ആയിരുന്നു. നോക്കി നോക്കാം, നമുക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്, അതൊക്കെ അറിയാം. 88 തന്നെയാണെന്നാ തോന്നണം. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് നെസ്റ്റും കിട്ടി. ഇതിനാണ് ഞാൻ ഈ സാധനം വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പിടികിട്ടിയെന്ന് വരില്ല. ഓക്കെ, നമുക്ക് ലെവൽ കൂട്ടേണ്ടത് ആവശ്യമുണ്ട്. നമുക്ക് കോൾ കിട്ടിയില്ലെങ്കിൽ വരില്ല. എൻ്റെ അടുത്തുണ്ടറ എൻ്റെ അടുത്തുണ്ടറ. യെസ്, ഇവിടെ നമ്മൾ അടിച്ചിട്ടുണ്ട് ഗായ്സ്. ഞാൻ ഫ്രീ ഫയറിലും മൈൻക്രാഫ്റ്റിലും പ്രോയാണ്. ഫ്രീ ഫയറിൽ ഒരു കളിയിൽ ഞാൻ ഒരു കില്ല് എടുക്കും. അപ്പം ഞാൻ ഫ്രീ ഫയർ കളിക്കില്ല. ഞാൻ ഫ്രീ ഫയർ നിർത്തി, കാരണം മടുത്തു ഗൈസ്. ഓക്കെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മൾ റോഡ് ടു 700 സബ്സ്ക്രൈബേഴ്സിലായിട്ടാണ് നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1K സബ്സ്ക്രൈബേഴ്സാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നത്. ഈ ഒരു വീഡിയോ എടുക്കാൻ വരെ ഞാൻ ഒരാഴ്ച ഇരുന്ന് മടി പിടിച്ചിരുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ പോക്ക്. നമ്മളിപ്പോൾ ഇവിടെ നല്ല കയറി വന്നേ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു വീട്, അല്ല വീടല്ല, സ്റ്റെയർ ഉണ്ടാക്കിയിട്ട് പോകാം. എണ്ണ വെളിച്ചമാ. ഓക്കെ ഗൈസ്, നമ്മളിതേ ഈ സെർവറിൽ കളിക്കുന്നവർക്ക് തന്നെ അറിയില്ല ഈ സെർവർ ഇപ്പോൾ എങ്ങനെയാണ് പോണേന്നുള്ളത്. നമ്മൾ പണ്ടൊരു സെർവർ തുടങ്ങിയിട്ടായിരുന്നു അത്. അതിൽ തന്നെ ഇത്ര ആൾക്കാർ കയറുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു രണ്ടാളൊക്കെ കയറുമെന്നാണ്. പക്ഷേ നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ സെർവറിൻ്റെ തമ്മനയിലിട്ടപ്പോഴാണ് കൂടുതൽ ആൾക്കാർ കണ്ടു. ഗപ്പി സെർവറിൻ്റെ പേര് ഞാൻ പറഞ്ഞ പോലെ പട്ടണ സബി. നമ്മൾ മേഖല SMB പോലെയാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. മേഖല SMB അറിയാത്തവരില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ ഇട്ടോളാം. ഇപ്പോൾ ഇന്നത്തെ ഇന്നെ കുറച്ച് നമുക്ക് വേണമെങ്കിൽ ലൈക്ക് ടയർഗറ്റ് വെക്കാം. നമുക്ക് 2 ലൈക്കാണ് ഇന്നത്തെ ലൈക്ക് ടയർഗറ്റ്. അപ്പോൾ അത് നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ സൂമ്പിയോട് കൊന്ന് ഏതാണ്ട് പരിവാക്കി, നമ്മുടെ ലൂട്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ അതിൻ്റെ പേരുടെ സമയം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, വീഡിയോസിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനി അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതാണ്, ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണം ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.